ഞങ്ങൾ ഇന്ന് പോകുന്നത് അലവൂർ പാറയിലേക്കാണ്. അലവൂരല്ലേ? അലവൂർ പാറയിലേക്കാണ്. അലവൂർ പാറയിലേക്ക് കയറുന്ന വഴി ഇതാണ്. നമ്മൾ റബ്ബർത്തോട്ടം വഴിയാണ് കയറുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ളൊരു പാറയാണ്. മാടനും മാടത്തിയും എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. മാടത്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാടനുണ്ട്. മാടനെ നോക്കിയുള്ളൊരു യാത്രയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ അലവൂർ പാറയുടെ തുടക്കം. ഈ ചെങ്കുത്തായ കയറ്റം കയറി മേലോട്ട് എത്തുന്നത് നമ്മൾ അലവൂർ പാറയിലേക്കാണ്. വളരെ വിശാലമായൊരു പാറയാണ്. നമുക്കിവിടെ നിന്ന് കാളിപ്പാറയൊക്കെ കാണാൻ പറ്റും. ദേ കാണുന്നത് കാളിപ്പാറയാണ്. നല്ല അത്യാവശ്യം മുകളിലോട്ട് ചെല്ലുന്തോറും നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണ്. വളരെ വിശാലമെന്നോ വളരെ വിശാലമായിട്ടൊരു പാറയാണ്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കുപ്പികൾ എന്നും ഒരു ശാപമാണ്. അത് എവിടെ പോയാലും ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. കൊണ്ടുവരുന്നവരാരും തിരിച്ചു കൊണ്ടുപോകുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തമായിട്ടൊരു അവബോധം ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ. എന്തായാലും നമുക്ക് മേലോട്ട് കയറാം. കയറിയൊരു കാൽഭാഗമായപ്പോഴേ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടി തുടങ്ങി. കണ്ടില്ലേ? അലവൂർ പാറ നമ്മൾ വിചാരിച്ചതിനേക്കാളും സൂപ്പറാണ് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്യാവശ്യം മേലോട്ട് നടക്കാൻ ഇത്തിരി ഉണ്ട്. നല്ല ചെങ്കുത്തായ ഒരു കയറ്റം നടന്ന് കയറി വേണമെങ്കിൽ എത്താൻ. നമ്മൾ അതിന്റെ കറക്റ്റ് ടോപ്പിലായിട്ടില്ല. ഇനി ഇച്ചിരി കൂടെ നടക്കാണ്ട്. അവിടെയാണെന്ന് തോന്നുന്നു ഇതിന്റെ ഏറ്റവും അവസാനം ആ ടോപ്പ് എന്ന് പറയുന്നത്. ഭയങ്കര വ്യൂ ഉള്ള സ്ഥലമാണ്. സംഗതി പൊളിയാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. എല്ലാരും വന്ന് കാണേണ്ട സ്ഥലമാണ്. അത്രയ്ക്ക് വ്യൂ ആ. ഇതേ ദൂരെ കാണുന്ന കണ്ടോ? നമ്മളെ കൊണ്ടുകെട്ടി കൂനിച്ചി എല്ലാം നന്നായിട്ടൊരു വ്യൂ ഉണ്ട് ഇവിടെ. ഭയങ്കര ഭംഗിയാണ് കാണാം. ഇവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അത്യാവശ്യം ഒരു ടോപ്പ്, ഈ പറ ടോപ്പ് എന്ന് പറയാവുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. നമ്മളെ നെയ്യാർ ഡാമൊക്കെ ഇവിടെ നന്നായിട്ട് കാണാം. ഡാമിന്റെ ആ ഷട്ടർ ആ ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. കാണുന്നുണ്ടോ? അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല മഴയൊക്കെ പോയി നല്ല പച്ചപ്പായിട്ടുണ്ട് എല്ലായിടത്തും. ഇനി അത്യാവശ്യം കാടിന്റെ വന്യത എന്ന് പറയുന്ന പോലെ കാടിന്റെ പച്ചപ്പിലോട്ട് നമ്മൾ അകത്തോട്ട് കയറുക. ഭയങ്കര രസമാണ് കാണാൻ. നല്ല പച്ചപ്പുണ്ട് ഇവിടെ എല്ലാം. കണ്ടില്ലേ? എന്തായാലും മൊത്തത്തിൽ കൊള്ളാം കേട്ടോ. ഇവിടെ വന്ന ആർക്കും വന്നാലും നഷ്ടം തോന്നത്തില്ല. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. മൊത്തത്തിൽ നല്ല വൈബുണ്ട്. പിന്നെ വലിയ കാറ്റൊന്നുമില്ല ഈ സമയത്ത്. ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തിയത്, അതുകൊണ്ടായിരിക്കാം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ കാണും. ഈവനിങ്ങോ ഏർലി മോർണിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ ധാരണ. ഈ പാറയുടെ മറ്റൊരു ഭാഗത്തുമൊക്കെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് മുകളിലോട്ട് കയറി വന്ന വേറൊരു വലിയൊരു പാറയുണ്ടെന്ന്. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇതേ കാണുന്നത് നമ്മളെ നെല്ലിക്കാമലയും അതിന്റെ ബാക്കിലായിട്ട് കൂനിച്ചി, കൊണ്ടകെട്ടി, കുരിശുമല എല്ലാം കാണാം. ദ്രവ്യപ്പാറ കാണാം. ക്ലാമല കാണാം. ഭയങ്കര വ്യൂ ഉള്ള സ്ഥലം. കണ്ടില്ലേ? അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഇപ്പോൾ അലവൂർ പാറയിൽ വന്നത് ഈ ഒരു വ്യൂ ആസ്വദിക്കുക തന്നെ വേണം. അടിപൊളി, നല്ല വളരെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കറക്റ്റായിട്ട് സ്ഥിതി ചെയ്യുന്നത് അമ്പൂരിയിൽ കണ്ടംതിട്ട റോഡിൽ ഇടവാച്ചൽ എന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു CSI ചർച്ചുണ്ട്. CSI ചർച്ച് അല്ലടാ, CSI ചർച്ച്. അതിന് അടുത്തായിട്ടൊരു വഴി മേലോട്ട് ഇടത്തോട്ട് തിരിയുന്നുണ്ട്. അതിലേക്ക് കയറി വന്നാൽ കറക്റ്റായിട്ട് ഈ സ്പോട്ടിൽ നമുക്ക് എത്താനാവും. പിന്നെ അധികം സഞ്ചാരികളൊന്നുമില്ല. വളരെ പീസ്ഫുള്ളാണ് ഈ സ്ഥലം. ചിലവ് അലവൂർ പാറ എന്നൊക്കെ കേട്ടപ്പോൾ നമ്മളെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പാറ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് വളരെ വിശാലമായ പാറ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമാണ്. അങ്ങ് വ്യാപിച്ച് കിടക്കുക. ഇഷ്ടംപോലെ അങ്ങനെ നിരന്ന് എല്ലായിടത്തായിട്ട് വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു പാറയാണ് അലവൂർ പാറ. വന്ന് കാണേണ്ട
വളരെ ഭംഗിയായ പല കാഴ്ചകളും ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇത്രയും മുകളിൽ കയറിയിട്ട് വീണ്ടും താഴോട്ട് ചെങ്കുത്തായ ഇറങ്ങി. ഈ പാറ തീരുന്നില്ല, അത്രത്തോളം വ്യാപിച്ച് കിടക്കുക. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുക. പാറയിലുള്ളൊരു പാടാണ്. ഇവിടെ ജലാംശമൊക്കെ ഇത്തിരി കൂടുതലായിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? മഴ സീസൺ ആയതുകൊണ്ട് ഇവിടെയൊക്കെ ജലാംശമുണ്ട്, നല്ല വഴുക്കലുണ്ട്. അപ്പോൾ വരുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം താഴോട്ട് ഇറങ്ങാൻ. നല്ല വഴുക്കലുള്ള ഭാഗം അവിടെയൊക്കെ. ഇതുവഴി ഇങ്ങനെ വെള്ളം കുത്തൊലിപ്പായിട്ട് പോകുന്നൊരു വഴിയാണ്, ഉണ്ടല്ലേ? മഴയായതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഈ ജലം ഇത്രയും കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഉണങ്ങി വരേണ്ട കിടക്കും. മഴക്കാലത്ത് വരുന്നവർ വഴുക്കലാണ്, അത് നോക്കി ശ്രദ്ധിച്ച് സഞ്ചരിക്കുക. ഇതേ കാണുന്ന ആ പാറയിലോട്ടാണ് പോകുന്നത്. കറങ്ങി തിരിഞ്ഞ് നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മേലോട്ട് കയറാനുള്ള പരിപാടിയാണ്. ഓടിക്കയറാം. ഇവിടെ പാറകളുടെ സംഗമമാണ്. ഒരു പാറയിൽ നിന്ന് കയറി അടുത്ത പാറയിലേക്ക്, അടുത്ത പാറയിൽ നിന്ന് കയറി അടുത്ത പാറയിലേക്ക്, അങ്ങനെ വയ്ക്കൊണ്ടിരിക്കുക. ഇതിവിടെ തീരുമില്ലെന്ന് അറിയത്തില്ല. ഇവിടെ തീർന്നില്ലെങ്കിൽ ഈ പാറയിന്ന് ഞങ്ങൾ അടുത്ത പാറയിലേക്ക് കയറും. അത്രേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് കറങ്ങി അടിച്ചേ പോകുന്നുള്ളൂ. ഈ ചിലവർ പാറയുടെ കണക്ഷനാണെന്ന് പറയാം. അങ്ങോട്ടൊക്കെ ഇനിയും പാറകൾ കാണുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ടും പോയിട്ടേ പോകുന്നുള്ളൂ. കണ്ടില്ലേ? ഓ, അഡാർ വ്യൂ ഉള്ള സ്ഥലം. നമ്മൾ വിചാരിക്കണേക്കാളും അപ്പുറം വ്യൂ ഉണ്ട് ഇവിടെ. ഇവിടെ നോക്കുമ്പോഴേ ഒരു പാറയുടെ മുകളിൽ നല്ലൊരു വനം, ഒരു കുഞ്ഞു വനം ഉൾക്കണ്ട പോലെ കാണുന്നുണ്ട്. കണ്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ? അവിടെ ആടുമേടുകളൊക്കെ മേയുന്നുണ്ട്. ഇവിടെ നിന്ന് ഇച്ചിരി ദൂരെയാണ്, നമ്മൾ കാണുന്ന പോലെ ഇത്ര അടുത്തല്ല, ഇത്തിരി ദൂരെയാണ്. കണ്ടില്ലേ? അസാമാന്യ വ്യൂ അല്ലേ ഇവിടെ? അടിപൊളിയാ. ഞങ്ങൾ തിരിച്ചിറങ്ങാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ അപ്പുറത്തൊരു പാറ കണ്ട് അങ്ങോട്ട് പോകാനുള്ള വഴി ഒരു നിശ്ചയമില്ല. അപ്പം അടുത്തൊരു വരവ് വരുന്നുണ്ട്. ആ ഒരു വഴി നോക്കിയിട്ട് അങ്ങ് അപ്പുറത്ത് കാണുന്ന പാറയിലോട്ടാ. അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. ഇതിൽ ഒത്തിരി നടന്നാലേ എങ്ങെത്തത്തുള്ളൂ, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞങ്ങൾ ടീമായിട്ട് വരുന്നുണ്ട് അതൊന്ന് കവർ ചെയ്യാനായിട്ട്. ഓക്കെ, ബൈ. തിരിച്ചിറങ്ങും വഴി ഒരു പൂവുണ്ടായിരുന്നു കേട്ടോ. അത് ആദ്യമായിട്ട് കാണുക, നിങ്ങളെ കൂടെ കാണിച്ചു തരാം. വളരെ രസമുണ്ട്. ഒരു വള്ളിച്ചെടിയിലുള്ള പൂവാണ്. കണ്ടോ? ചെമ്പകപ്പൂവിൻ്റെയൊക്കെ ആ ഒരു മെത്തേഡിലാണ് നിൽക്കുന്ന സാധനം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ മുട്ട് കണ്ടില്ലേ? ഇതിൻ്റെ മണം വന്നിട്ട് നല്ല അരളിപ്പൂവുണ്ടല്ലോ, അരളിപ്പൂവിൻ്റെ അതേ മണമാണ്. നല്ല മണമുണ്ട്. ഇതാ അതിൻ്റെ വള്ളി. കണ്ടോ? ഈ പൂ ഏതാന്ന് അറിയാവുന്നുള്ളൊരു കമന്റ് ചെയ്യ്. ഞങ്ങള് അലവൂർ പാറ ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറത്ത് വലിയൊരു പാറ കണ്ടിട്ടുണ്ട്. അവിടെ പോകാനായിട്ട് ഇതുവഴി വഴിയില്ല. അപ്പോൾ അടുത്ത തവണ ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നതാണ്. എന്തായാലും അലവൂർ പാറ പൊളിയാണ്. നല്ല ഇഷ്ടം പോലെ നടന്ന് കാണാൻ വേണ്ടിയിട്ട് കാഴ്ചകളുണ്ട്. അപ്പോൾ വരുന്നവർ കൃത്യമായിട്ടും ഫുൾ കവർ ചെയ്ത് കണ്ട് പോവുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അലവൂർ പാറ. എങ്ങനെയുണ്ട് വാച്ചാ? പൊളിയല്ലേ? ഞങ്ങൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുക. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് അടുത്ത് ഞണ്ടുപാറയിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. നല്ല ഫുഡ് അടിക്കണം. നേരെ ഞണ്ടുപാറ ഗുഹാക്ഷേത്രത്തിലോട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.